എല്ലാവർക്കും നമ്മുടെ പുത്തൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഹെയർ പായ്ക്ക് ആണ്. ആദ്യമായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ഹെയർ പായ്ക്കിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇത് നമ്മൾ പ്രധാനമായിട്ടും മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഹെയർ പായ്ക്ക് ആണ്. അതേപോലെ തന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് താരം പോകാൻ വളരെ നല്ലതാണ്. അതേപോലെ മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ, മുടി കൊഴിച്ചിലുള്ളവർ അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മുടെ ഈ ഒരു ഹെയർ പായ്ക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ഹെയർ പായ്ക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു വളർന്നു വരുന്ന മുടികളൊക്കെ നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ടും അതിനൊക്കെ നല്ല നീളം വെച്ച് കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ നമ്മുടെ ഈ ഒരു ഹെയർ പായ്ക്ക് ആഴ്ചയിൽ 2 ദിവസം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ഈ ഒരു ഹെയർ പായ്ക്ക് ഉണ്ടാക്കുന്നത് കരിഞ്ചീരകം ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ കരിഞ്ചീരകത്തിൻ്റെ കൂടുതൽ നമ്മുടെ ഉലുവ തേങ്ങാപ്പാലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് ഞാൻ പറയുന്ന ഈ ഒരു അളവിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ മുടിക്ക് നല്ലൊരു കണ്ടീഷണർ ആയിട്ടും ഈ ഒരു ഹെയർ പായ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു ഹെയർ പായ്ക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. സ്ത്രീകൾക്ക് മാത്രമാണ് ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെയർ പായ്ക്കാണ്. പിന്നെ ഇപ്പം മഴക്കാലമാണ്, അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഹെയർ പായ്ക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ അതേസമയം നമ്മുടെ മുടിയിൽ ഈ ഒരു ഹെയർ പായ്ക്ക് വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ആദ്യമായിട്ടൊക്കെയാണ് ഇങ്ങനെ ഹെയർ ടിപ്സ് ഒക്കെ ചെയ്യണേന്നുണ്ടെങ്കിൽ തലതീരിറങ്ങി ജലദോഷമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഹെയർ ടിപ്സ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ 10-15 മിനിറ്റൊക്കെ നമ്മൾ മുടിയിൽ വെച്ചോണ്ടിരുന്നാൽ മതിയാകും. അപ്പോഴേക്കും തന്നെ നമ്മുടെ മുടിയിലേക്ക് ആവശ്യമുള്ള ന്യൂട്രീഷൻസ് ഒക്കെ ഈ ഒരു ഹെയർ പായ്ക്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകും. പിന്നെ വന്നിട്ട് നമ്മൾ പോകെ പോകെ നമ്മളിങ്ങനെ ഒരു ഹെയർ പായ്ക്കൊക്കെ ഉപയോഗിച്ച് ശീലമായി വരുന്തോറും നമുക്കിങ്ങനെ ടൈമൊക്കെ കൂട്ടി കൂട്ടി കൊണ്ടുവരാവുന്നതാണ്. പിന്നെ അതിൻ്റെ ആവശ്യമില്ല, മാക്സിമം ഒരു 20 മിനിറ്റൊക്കെ നമ്മുടെ ഇങ്ങനെയുള്ള ചെറിയ ടിപ്സുകൾ നമ്മുടെ മുടിയിൽ തേച്ച് പിടിപ്പിച്ചിരുന്നാൽ മതിയാകും. പിന്നെ വന്നിട്ട് ഈ ഒരു ഹെയർ പായ്ക്ക് ഒരു കണ്ടീഷണർ ആയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിതിനകത്ത് തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഇതിനൊരു കണ്ടീഷൻ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ മുടിക്ക് കുറച്ച് ഷൈനിങ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു ഹെയർ പായ്ക്ക് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ പായ്ക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണേന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെയർ പായ്ക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ പായ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 സ്പൂൺ ഉലുവയും 1 സ്പൂൺ കരിഞ്ചീരകവുമാണ്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് തലേദിവസം രാത്രി തന്നെ വെച്ചിരുന്നതാണ്. ഒരു ദിവസം നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ മാത്രമാണ് ഇതിനകത്തുള്ള കറക്റ്റായിട്ടുള്ള ന്യൂട്രീഷൻസ് എല്ലാം ഈ വെള്ളത്തിലേക്ക് ആകത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. തേങ്ങ ഞാനിപ്പം ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിലാണ് തേങ്ങ എടുത്തിരിക്കുന്നത്. അത്രയും തേങ്ങയുടെ ആവശ്യമുള്ളൂ. ഇത് നമുക്ക് ഈ ഒരു ന്യൂട്രീഷൻസ് അടങ്ങിയിട്ടുള്ള വെള്ളത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം ഇതെല്ലാം കൂടെ കൂട്ടിയാണ് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് തേങ്ങാപ്പാലും കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് സ്പ്ലിറ്റ് ടെൻഡൻസ് പോലെയുള്ള എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ മുടി ഒന്ന് കണ്ടീഷൻ ചെയ്തതുപോലെ ഇരിക്കാൻ വേണ്ടിയിട്ടും ഈ തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്കിത് പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് അരച്ചെടുക്കണം. വേറെ വെള്ളമൊന്നും നമ്മളിത് അരച്ചെടുക്കുമ്പോൾ ചേർക്കാൻ പാടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഈ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. മറ്റ് വെള്ളമൊന്നും നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കാതെ തന്നെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിങ്ങനെ ഒരു തുണി ഇട്ടിട്ട് അരിച്ചെടുക്കാം. ഒരു വൃത്തിയുള്ള തുണി എടുക്കണം. എന്തെങ്കിലും കോട്ടൻ്റെയോ എന്തെങ്കിലും ഷോളോ എന്തായാലും കുഴപ്പമില്ല, ഒരു തുണി എടുക്കണം. അതിന് ശേഷം വേണം നമ്മളിത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ സ്റ്റെയിനർ ഉപയോഗിച്ചിട്ട് അരിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് പോരത്തില്ല. കാരണം ഇതൊരു തിക്ക് കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് സ്റ്റെയിനർ ഉപയോഗിച്ച് അരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒരു തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ അകത്ത് പൊടികളും തരികളും ഒന്നുമില്ലാതെ നമ്മുടെ മുടിയിലേക്ക് ഈ ഒരു ഹെയർ പായ്ക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മളിങ്ങനെ തുണി എടുക്കുമ്പോൾ ഇതിൻ്റെ മേലിൽ നന്നായിട്ട് ഇങ്ങനെ പിടിച്ച് വെച്ചതിന് ശേഷം വേണം നമ്മളിത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അതിൻ്റെ മുകളിലത്തെ സൈഡിൽ കൂടെയൊക്കെ ഈ ഒരു ഹെയർ പായ്ക്ക് ഇങ്ങനെ തെന്നി തെന്നി പോകും. എന്നിട്ട് ഇത് നന്നായിട്ട് ഈ രീതിയിൽ നമ്മൾ അരിച്ചെടുക്കണം. വളരെ തിക്കായിട്ടുള്ളൊരു പേസ്റ്റായിട്ടാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ അരയ്ക്കാൻ പാടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൂടി ഉപയോഗിക്കാം. പക്ഷേ വെള്ളം കൂടി ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് കേട്ടോ അത് ഏറ്റവും നല്ലത്. അപ്പോൾ നോക്കിക്കാൻ നമ്മുടെ ഈ ഒരു ഹെയർ പായ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള പേസ്റ്റ് ആയിട്ടുള്ള ഹെയർ പായ്ക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് വളരെ ന്യൂട്രീഷൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഹെയർ പായ്ക്കാണ്. നമ്മുടെ പുതിയ മുടി വളർത്തിയെടുക്കാനും ഉള്ള മുടി ആരോഗ്യത്തോടെയൊക്കെ ഇരിക്കാനും ഈ ഒരു ഹെയർ പായ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇനി നമുക്കിത് ഈ ഒരു ഹെയർ പായ്ക്ക് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ഹെയർ പായ്ക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഹെയർ പായ്ക്കാണ്. പിന്നെ നമ്മളിത് മുടിയിലിടുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയിൽ കുറച്ച് എണ്ണയൊക്കെ തൊട്ട് വരട്ടി നമ്മുടെ മുടിയുടെ ജടയെല്ലാം കളഞ്ഞൊന്ന് കോംബ് ചെയ്ത് വെക്കണം. അതിനുശേഷം വേണം നമ്മൾ ഹെയർ പായ്ക്ക് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹെയർ പായ്ക്ക് എന്ന് പറയുന്നത്. ഒരു ക്രീം പോലെയാണ് നമ്മുടെ ഈ ഒരു പായ്ക്ക് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിനി മുടിയിലേക്ക് തേച്ച് കൊടുക്കാം. നമുക്കിങ്ങനെ ഓരോ ഭാഗം മാറ്റി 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 തേച്ച് കൊടുക്കാം. അങ്ങനെയാണെങ്കിലാണ് നമ്മുടെ സ്കാൽപ്പിൽ എല്ലായിടത്തും ഇത് ചെല്ലത്തുള്ളൂ. ആദ്യമായിട്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിൽ എല്ലായിടത്തും തേച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മുടെ മുടിയുടെ ലെങ്തിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട്. നമ്മുടെ ഹെയർ പായ്ക്ക് മുടിയിൽ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞിട്ട് സ്കാൽപ്പിൽ ആദ്യം ഫുള്ളായിട്ട് തേക്കണം. അതിനുശേഷം ബാലൻസ് ഉള്ളത് മാത്രം നമ്മുടെ മുടിയുടെ ലെങ്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. മുടി വളർച്ചയ്ക്ക് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിലാണ് ഞാൻ ഈ പറഞ്ഞ പോലെ സ്കാൽപ്പിൽ തേക്കണം എന്ന് പറഞ്ഞത്. കാരണം സ്കാൽപ്പിൽ ഉള്ള മുടിക്കെല്ലാം ആരോഗ്യം കിട്ടിയാലാണെങ്കിലും നമ്മുടെ മുടി നന്നായിട്ട് ഇങ്ങ് വളർന്നു പോരത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് സ്കാൽപ്പിൽ നന്നായിട്ട് ഇടാൻ പറഞ്ഞത്. പിന്നെ കുറച്ച് നീളമുള്ള മുടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ അളവല്ലാതെ കുറച്ചും കൂടെ കൂടുതൽ എടുക്കുക. നമ്മുടെ ഈ കരിഞ്ചീരകവും ഉലുവയൊക്കെ കുറച്ചും കൂടെ കൂടുതൽ എടുത്തിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ മുടിയിലും എല്ലായിടത്തും തേക്കാനായിട്ട് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു ഹെയർ പായ്ക്ക് കഴുകി കളയുമ്പോൾ ഷാമ്പു ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഷാമ്പു ഉപയോഗിക്കണമെന്ന് നിർബന്ധമുള്ള ആളുകളാണ് എങ്കിൽ നിങ്ങൾ വളരെ കുറച്ച് അളവിൽ മാത്രം ഷാമ്പു എടുത്തിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു ഷാമ്പു ഉപയോഗിച്ചിട്ട് മുടി കഴുകുക കേട്ടോ. അല്ലാത്തവരാണെങ്കിൽ നോർമൽ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതിയാകും. കുറച്ച് കൂടുതൽ വെള്ളം ഉപയോഗിച്ച് കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പൊയ്ക്കോളും. പിന്നെ എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ തരിതരിയായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുള്ളതായതുകൊണ്ട് തന്നെ വെള്ളം ഉപയോഗിച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട്, ഇഷ്ടമായിട്ടുണ്ടെന്നൊക്കെ വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതേപോലെ ഞാൻ പറഞ്ഞ പോലെ പുതിയതായിട്ട് കാണുന്നവരെ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.